എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് LG ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB ആണ്. ഇത് അതിന് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അടിയിൽ വരുന്ന ടൈപ്പാണ്. മോട്ടോർ ബോർഡ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഇതിനകത്താണ് IPM കൺട്രോളും പവർ സപ്ലൈ മൊഡ്യൂളും എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം നോ പവർ ഇഷ്യൂ, പവറില്ല, ഓൺ ആവത്തില്ല എന്നുള്ള ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ പരിശോധിച്ചതിൽ ഇവിടെ ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്ന ഈ ടോപ്പ് ഈ IC പൊട്ടിത്തെറിച്ചിട്ട് ഇപ്പോൾ ഈ IC മാറണം. നമുക്ക് അത് മാറിയതിന് ശേഷം ഇത് ഓൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ ഫിസിക്കലി വിഷ്വലി നമ്മളിത് കണ്ടത് ഇത് ഈ ഒരു IC-ൻ്റെ ഭാഗം ഇവിടെ നിന്ന് പൊട്ടിത്തെറിച്ച് പോയതാണ്. ഇത് ഇത് വർക്ക് ചെയ്താൽ മാത്രമേ ഈ ചോപ്പർ വർക്ക് ചെയ്ത് ഇതിനെ സപ്ലൈ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഈ IC മാറി നോക്കാം. ഈ IC മാറിയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്കത് ഈ IC ആണ് മാറേണ്ടത്. അതിന് നമുക്ക് പിറക് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് ഈ പിന്നിൻ്റെ കണക്ഷൻ വരുന്ന സൈഡ് മാത്രം ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് അഴിച്ചെടുക്കണം. IC അതിലൊരു സ്ക്രൂ ഉണ്ട്, സ്ക്രൂ ഇട്ട് ടൈറ്റാണ്. അത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ആദ്യം നമുക്കതൊന്ന് ഇതിനകത്തുനിന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് അതിനകത്തുനിന്ന് പൊട്ടിത്തെറിച്ച് പോയിട്ടുള്ള IC. പവർ സപ്ലൈയിൽ വരുന്ന IC ആണ്. ഈ ഫിക്സിങ് നമുക്ക് ഇതിലൊരു പുതിയൊരു IC ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വയ്ക്കാൻ പോകുന്ന പുതിയ IC, ടോപ്പ് 247YN. ഈ IC ആണ് നമ്മൾ ഇതിനകത്തിന് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇളക്കിയെടുത്തത് കൊണ്ട് ഇത് ക്ലിയർ അല്ല. ഇവിടെ ഈ സൈഡ് മൊത്തവും ഇളക്കി മാറ്റിയിട്ട് ഈ ഒരു വാക്സൊക്കെ ഇളക്കി ഒരു റൗണ്ടാക്കി എടുത്ത് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഹോൾ, അതായത് IC ഇരിക്കേണ്ട ഹോളെല്ലാം ക്ലിയർ ആക്കി എടുക്കണം. അപ്പോൾ ആ സൈഡ് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ IC ഇരിക്കാനുള്ള രീതിയിൽ ഞാൻ ഹോളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആ ഹോളിലുള്ള ലെഡും ഒക്കെ കളഞ്ഞത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറക്റ്റായിട്ട് ഇതിൽ വയ്ക്കാം. സീറ്റിംഗ് ആയിട്ടുണ്ട്. ഈ സൈഡിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ IC സെറ്റായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ള കാര്യം
നമുക്കിതിന് പവർ കൊടുക്കുക എന്നുള്ളതാണ്. പവർ കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ PCB ഇതിൽ കണക്ഷൻ കൊടുക്കണം. പവർ കൊടുത്തിട്ട് പവർ വരുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാം ചെക്ക് ചെയ്യാം. അതിന് വയറും കിറ്റും ഡിസ്പ്ലേ PCBയും കൂടെ കണക്ഷൻ കൊടുക്കാം. എന്നിട്ട് നമുക്ക് സീരിയലിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. ഡയറക്റ്റ് സപ്ലൈ കൊടുക്കരുത്. വേറെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ IC പിന്നെയും പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം സീരിയലിൽ കൊടുത്ത് നോക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വയറിംഗ് കിറ്റ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു IC മാത്രമാണ് ഇതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ബാക്കി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഇവിടെയാണ് നമ്മൾ സപ്ലൈ ലൈൻ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇതാണ് സപ്ലൈ ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രഷർ സെൻസർ, ഡോർ സ്വിച്ച് ഒഴിച്ച് ബാക്കി എല്ലാ സെൻസറിൻ്റെ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പവർ കൊടുക്കുകയാണ്. പവർ എന്ന് പറയുന്നത് ഇവിടെയാണ് നമ്മൾ സീരിയൽ കണക്ഷൻ വരുന്ന ഈ ബൾബാണ് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പവർ കൊടുത്തിട്ട് ഓൺ ചെയ്തപ്പോഴത്തേക്കും രണ്ടും സീരിയലായി കത്തിയിട്ടുണ്ട്. അതാണ്ട് ഇവിടെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പവർ സ്വിച്ച്. ഈ സൈഡിലാണ് ഇതിൻ്റെ പവർ സ്വിച്ച് വരുന്നത്. ഈ ഒരു ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ബോർഡിൽ പവർ ഓൺ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിനാണ് ഈ ഒരു ലൈറ്റ് ഇവിടെ പവർ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് പവർ പ്രസ് ചെയ്ത് നോക്കാം. ഓക്കെ, കറക്റ്റായിട്ട് ഓൺ ആയിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തപ്പോഴത്തേക്കും സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു IC മാത്രമായിരുന്നു ഇതിൽ പ്രോബ്ലം. അത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനിയും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്.